കാനഡയിലെ വെൽഡൺ വില്ലേജ്, അവിടെ ഒരു മാസ് കില്ലിംഗ് ഉണ്ടായി. ഏകദേശം 28 പേരെ രണ്ട് പേര് കത്തികൊണ്ട് കുത്തി. ആ വെൽഡൺ വില്ലേജിൽ അവിടുത്തുകാർ നാട്ട് ആ കാനഡക്കാർ തന്നെയാണ് താമസിക്കുന്നത്. രണ്ട് പേര് അവിടെ എത്തി തലങ്ങും വിലങ്ങും ഓടി നടന്ന് കുത്തി. അത് ഡാമിയൻ സാൻഡേഴ്സ് എന്ന് പറഞ്ഞ 31-കാരനും മൈൽസ് സാൻഡേഴ്സൺ എന്ന 30-കാരനുമാണ്. 10 പേരെ അവർ കത്തികൊണ്ട് കുത്തിക്കൊന്നു. അതോടൊപ്പം തന്നെ അവർ 18 പേർക്ക് കുത്തേറ്റ് അവർ ഹോസ്പിറ്റലുമായി. കഴിഞ്ഞ ദിവസം വെളുപ്പിനെ 6 മണിക്കാണ് പോലീസിന് ഇതിനെ സംബന്ധിക്കുന്ന വിവരം കിട്ടുന്നത്. അവിടുത്തെ അസിസ്റ്റൻറ്റ് കമ്മീഷണർ റൊണ്ട ബ്ലാക്ക് മോർ എന്ന് പറഞ്ഞ ആളാണ് അത് വെളിപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ ഈ കൾപ്രിറ്റിനെ പിടിക്കാനുള്ള ശ്രമം, ഈ രണ്ട് കൊലപാതകങ്ങളും പിടിക്കാനുള്ള ശ്രമം പോലീസ് ആരംഭിക്കുകയും അതോടൊപ്പം തന്നെ പൊതുജനങ്ങളുടെ സഹകരണം തേടുകയും, പൊതുജനങ്ങൾ ആരും വെളിയിലിറങ്ങി നടക്കരുത്, വീട്ടിനകത്ത് തന്നെ കാണണം, ഇവരെങ്ങോട്ട് പോയെന്നറിയില്ല, സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് എല്ലാവരും ആ വെൽഡൺ വില്ലേജിലെ എന്ന് പറഞ്ഞാൽ സാസ്കാടോൺ എന്ന ആ പ്രൊവിൻസാണ്, വളരെ വിസ്താരമേറിയ ഒരു പ്രൊവിൻസാണ് സാസ്കാടോൺ. അവിടെ ആണ് ഈ വെൽഡൺ വില്ലേജ് ഉള്ളത്. അവിടുത്തുകാർ താമസിക്കുന്ന സ്ഥലത്ത് നേരെ ചെന്നിട്ടാണ് ഇവർ തലങ്ങും വിലങ്ങുമായി കത്തിയെടുത്ത് കുത്തിയത്. ഏതായാലും 13 ക്രൈം സീൻ ഉണ്ടെന്നാണ് അവിടുത്തെ അസിസ്റ്റന്റ് കമ്മീഷണർ പറഞ്ഞത്. രക്തം പറ്റിയ സ്ഥലങ്ങൾ, കുത്തിക്കൊന്ന സ്ഥലങ്ങൾ 13 സ്പോട്ട് അവർ കണ്ടെത്തി. എന്തായാലും ഇവരെപ്പറ്റിയുള്ള വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു. അതിലെ മൈൽസ് സാൻഡേഴ്സ് എന്ന 30-കാരനെ നേരത്തെ പോലീസ് അന്വേഷിച്ചു, അയാളെ വിളിച്ചിട്ട് വരാത്തൊരു വ്യക്തിയാണ്. അതിൽ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, അതുകൊണ്ട് അയാൾ വന്നില്ല. അയാളും അയാളുടെ സഹോദരനായിരിക്കണം 31-വയസ്സുകാരൻ. ഇവർ രണ്ടുപേരുമാണ് പ്രാദേശികമായ ആ സ്ഥലത്ത് നാട്ടുകാർ കനേഡിയൻ ആൾക്കാരുള്ള, അവിടുത്തെ തന്നെ ജനിച്ചു വളഞ്ഞ കനേഡിയൻ പൗരത്വമുള്ളവരെ, അവരുടെ ആ താമസിക്കുന്ന സ്ഥലത്ത് തന്നെയാണ് ഈ കൊലപാതകം നടത്തിയത്. എന്തായാലും പോലീസ് വളരെ സൂക്ഷ്മമായിട്ട് ഉടൻ തന്നെ ഫോളോ അപ്പ് ചെയ്തു. 335 കിലോമീറ്റർ അകലെ മറ്റേ റെജീന എന്ന് പറഞ്ഞ ടൗണ്, അതിനടുത്ത് അവർ ജെയിംസ് സ്മിത്ത് ക്രീ നേഷൻ, ജെയിംസ് സ്മിത്ത് ക്രീ നേഷൻ വലിയൊരു പ്രൊവിൻസ് ഉണ്ട്, അവിടുത്തെ പുല്ല് വളർന്നു നിൽക്കുന്ന പൊന്തക്കാടുകളുടെ ഇടയ്ക്ക് അവർ ആ മൂത്തയാളെ ഡാമിയൻ ആൻഡേഴ്സിനെ കണ്ടെത്തി. അവിടെ പുല്ലുകാടുക്കിടയിൽ കാട് പിടിച്ച് കിടക്കുന്നിടത്ത് ഒരു ചെറിയ വീടുണ്ടായിരുന്നു. ആ വീടിൻ്റെ പരിസരത്ത് ഇയാളെ ഡെഡ് ബോഡിയാണ് കിട്ടിയത്. ഏതായാലും പോലീസ് അയാളുടെ സഹോദരനെ കണ്ടെത്താൻ കത്തിയില്ല. അയാൾ എവിടെയോ ഒളിവിലാണ്. പക്ഷേ എങ്ങനെ ഇവിടെ വരെ 335 കിലോമീറ്റർ അകലെ സംഭവത്തിന് ശേഷം പറന്നു പോയിരിക്കുന്നു. ജനങ്ങളെ മുഴുവൻ അലർട്ട് ചെയ്ത അഡീഷണൽ കമ്മീഷണർ പറഞ്ഞത് ചില കാര്യങ്ങൾ, പോലീസിൻ്റെ നീക്കം ഇതിൻ്റെ പിന്നാലെ ഉണ്ട്, പക്ഷേ നിങ്ങളാരും അങ്ങോട്ടും ഇങ്ങോട്ടും പോലീസിനെ ഇന്ന സ്ഥലത്ത് കണ്ടു എന്നുള്ള വിവരങ്ങൾ അവർ സോഷ്യൽ മീഡിയ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും, ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യരുത്. വളരെ നല്ല ബുദ്ധിപൂർവമായ ഒരു നീക്കം തന്നെയാണ്. അതിനടുത്ത് പ്രതികളുണ്ടെങ്കിൽ അവർക്ക് ഫേസ്ബുക്കിനൊക്കെ ലഭിക്കും പോലീസ് ഇന്ന സ്ഥലത്ത് എത്തിക്കഴിഞ്ഞെന്ന്. അതുകൊണ്ട് പോലീസ് എല്ലാവരും റിക്വസ്റ്റ് ചെയ്യുന്നത്, പോലീസിൻ്റെ നീക്കം വളരെ സൂക്ഷ്മതയോടെയും വളരെ അധികം ആൾക്കാരറിയാതെയും വളരെ തന്ത്രപരമായിട്ടാണ് നീങ്ങുന്നത്. അതുകൊണ്ട് പൊതുജനങ്ങൾ സഹകരിക്കണം. യവന്മാർ 10 പേരെ കൊന്നു കഴിഞ്ഞിരിക്കുന്നു, 18 പേർക്ക് പരിക്കേറ്റിരിക്കുന്നു. ഇനി അവർ കൊല്ലാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് പോലീസ് പിന്നാലെ പോയിരിക്കുകയാണ്. ഞങ്ങളെ ഇന്ന സ്ഥലത്ത് കണ്ടു എന്നുള്ള വിവരങ്ങൾ നിങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യരുത്. മറ്റൊരു കാര്യം, ജനങ്ങൾ സൂക്ഷ്മത വളരെ സൂക്ഷിച്ച് അവരുടെ വീടുകളിൽ തന്നെ കഴിയണം, പുറത്തിറങ്ങരുത്. നിങ്ങൾ അഥവാ കാറിൽ എവിടെയെങ്കിലും പോകുന്നെങ്കിൽ തന്നെ വഴി കണ്ട ആൾക്കാർ കൈ കാണിച്ചാൽ നിർത്തി കയറ്റിക്കൊണ്ട് പോരുത്. നമുക്കറിയാം നമ്മുടെ നാട്ടിൽ 2-വീലറിൻ്റെ പിന്നിലും അതുപോലെ ബൈക്കിലും അല്ലാതെ കാറിൽ പോകുന്നവരുമൊക്കെ ചിലപ്പം ചില സന്ദർഭത്തിൽ പല സ്ട്രേഞ്ചേഴ്സിനെ കാറിൽ വിളിച്ചു കയറ്റുന്ന സംഭവം ഉണ്ടായി. അങ്ങനെ വിളിച്ചു കയറ്റിയത് അല്ലെങ്കിൽ ബൈക്കിരുന്നവർ മറ്റേയാളെ മുന്നിലിരുന്ന ആളെ കുത്തി അയാളെ കയ്യിലുള്ള പണം എടുത്തുകൊണ്ട് പോയ കേരളത്തിൽ ധാരാളം സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് പോലീസ് കൃത്യമായിട്ട് വാണിംഗ് കൊടുത്തു,
ആ ആൾക്കാർ സഞ്ചരിക്കുന്ന ഒരു വഴിയിലുള്ള സഹതാപം തോന്നി ആരെയും വിളിച്ചു കയറ്റരുത്. ഹിച്ച് ഹൈക്കേഴ്സിനെ ഒരിക്കലും നമ്മൾ കാറിൽ കയറ്റരുത് എന്ന് അവിടുത്തെ പോലീസ് കൊടുത്തു. മറ്റേ ഒരു കാര്യം, ഇങ്ങനെയുള്ള വിവരങ്ങൾ ആരെപ്പറ്റി ഉണ്ടെങ്കിൽ അത് ഇമ്മീഡിയറ്റായിട്ട് രഹസ്യമായിട്ട് പോലീസിന് കൈകാര്യം ചെയ്യാനായിട്ട് പോലീസിനെ അറിയിക്കുക. നിങ്ങളാരും സ്പോട്ടിൽ പോകരുത്, അപകടം മണക്കുന്നു, അപകടമാണ്. അവർ വാഗബോണ്ടായിട്ട് നടക്കുന്ന ആൾക്കാരാണ്, ആരെയും കൊന്നൊടുക്കി പോകുന്നവരാണ്. കാരണം കാനഡയുടെ ചരിത്രത്തിൽ രണ്ടോ മൂന്നോ സംഭവങ്ങൾ ഇതുപോലെ ഉണ്ടായിട്ടുള്ളൂ. നമ്മുടെ നാട്ടിലേക്ക് ധാരാളം സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ കനേഡിയൻ ഹിസ്റ്ററിയിലെ മാസ് കില്ലിങ് നേരത്തെ പറഞ്ഞ നോവാസ്കോട്ടിയ പ്രൊവിൻസിൽ ഒരെണ്ണം ഉണ്ടായി. 22 പേരെയാണ് ഒരാൾ അയാളെ വാഹനത്തിൽ പോയി വെടിവെച്ച് കൊന്നത്. അത് 2019 തന്നെ. അതുപോലെ 2000 ടോറൻ്റോയിൽ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അവിടെ ഒരു വാൻ ഓടിച്ചിട്ട് റോഡ് സൈഡിൻ്റെ സൈഡിൽ കൂടെ നടന്നുകൊണ്ട് പോയവരുടെ പുറത്തുകൂടെ കയറ്റി 10 പേരെ കൊന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ മാസ് കില്ലിങ്ങിന് രണ്ട് മൂന്ന് ഹിസ്റ്ററി ഉണ്ട്. എങ്കിലും കനഡയെ മുഴുവൻ, ലോകം മുഴുവൻ ഞെട്ടിച്ചൊരു സംഭവമാണ്. കനഡയിൽ നമുക്കറിയാം, നമ്മുടെ മലയാളികൾ ധാരാളമുണ്ട്, അതുപോലെ ഇന്ത്യക്കാർ ധാരാളം പേരും ചേക്കേറുന്ന സ്ഥലമാണ്. വിദ്യാഭ്യാസത്തിനും ജോലിക്കുമായിട്ട് കനഡയിൽ പോയ ധാരാളം പേര് ഇന്ത്യക്കാരുണ്ട്. എല്ലാ പ്രൊവിൻസിലും ഇന്ത്യക്കാർ ചേക്കേറിയിട്ടുണ്ട്. വളരെ വിസ്തൃതമായ പ്രൊവിൻസാണ് അവിടെ. ഏകദേശം 100 പ്രൊവിൻസുണ്ട്. പല പ്രൊവിൻസിലും ആൾതാമസം പോലും ഇല്ല, പേരിന് പോലും ഇല്ലാത്ത പ്രൊവിൻസുണ്ട്. അതുകൊണ്ട് ഇപ്പോഴത്തെ ഈ പ്രൊവിൻസ്, കാരണം ഈ സാസ്കാറ്റൂൺ എന്ന് പറയുന്ന പ്രൊവിൻസ് വളരെ വിസ്താരമുള്ള പ്രൊവിൻസാണ്. അവിടെയാണ് ഈ വെൽഡൻ വില്ലേജിൽ, അവിടെയാണ് ഈ സംഭവം ഉണ്ടായത്. പക്ഷേ ഇപ്പം പോലീസ് ട്രാക്ക് ചെയ്തിരിക്കുന്ന ആ സ്ഥലം 335 കിലോമീറ്റർ അകലെയുള്ള മറ്റൊരു പ്രൊവിൻസാണ്. അപ്പം വളരെ ഫാസ്റ്റായിട്ട് ഈ കൃത്യത്തിന് ശേഷം ആ പ്രതികൾ പോയി എന്നാണ് ഇത് മനസ്സിലാക്കുന്നത്. എന്തായാലും ഒരാൾ എങ്ങനെ കൊല്ലപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ പോലീസിന് സംശയമാണ്. കാരണം സെൽഫ് ഇൻഫ്ലിക്റ്റഡ്, സ്വയം വരുത്തിയ മുറിവുകളല്ല എന്ന് പോലീസ് കണ്ടെത്തിക്കുന്നു. ആരെങ്കിലും കൊല്ലാൻ വന്നപ്പം ഇയാളെ കൊന്നതാണോ? അതേസമയത്ത് അയാളുടെ സഹോദരനായ മൈൽസിനെ പോലീസ് അന്വേഷിച്ച് നടക്കുകയാണ്. മൈൽസ് നേരത്തെ മുതൽ വാണ്ടഡ് ആണ്, പക്ഷേ അതിൻ്റെ പരിസരത്തൊന്നും മൈൽസിനെ കണ്ടെത്താൻ പറ്റില്ല. കുറ്റിക്കാടുകളുടെ നടക്ക്, അതുപോലെയുള്ള വനപ്രദേശം പോലെയുള്ള സ്ഥലത്ത് വിജനമായ ആൾതാമസമില്ലാത്ത ഒരു വീടിൻ്റെ പരിസരത്താണ് കണ്ടെത്തിയിരിക്കുന്നതെന്ന പോലീസിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരങ്ങൾ. എന്തായാലും ഇതുപോലെയുള്ള സംഭവങ്ങൾ US കാനഡയിലൊക്കെ ധാരാളം, ഇംഗ്ലണ്ടിൽ വരെ ഇപ്പോഴും തുടർച്ചയായിട്ട് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്.